हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് രണ്ടാമത്തെ അധ്യായമാണ് നമ്മുടെ അല്ലെ, ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. രണ്ടാമത്തെ അധ്യായത്തിന്റെ പേര് ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ അധ്യായം നോക്കി മനസ്സിലായോ? നമുക്ക് എന്തെങ്കിലും സംശയങ്ങളോ? ഹരേ കൃഷ്ണ മാതാജി. ആ, ഹരേ കൃഷ്ണ മാതാജി. ഇന്നലത്തെ ലൈവ് ഇട്ടിട്ടില്ലായിരുന്നോ മാതാജി? അയ്യോ, ഞാൻ വിട്ടുപോയി മാതാജി. ഒന്നിട്ടേക്കണേ, ഞാൻ ശരി നോക്കിയിട്ട് കിട്ടിയില്ല. ശരി, ഞാൻ ഇട്ടോണ്ട് മാതാജി. രണ്ടാമത്തെ അധ്യായം ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ, അതാണ് രണ്ടാമത്തെ അധ്യായം. നമ്മള് അധ്യായത്തിലേക്ക് കടക്കാം നമ്മളല്ലേ, ലേറ്റ് ആയി. ഭക്തിയുടെ സേവനത്തെ മൂന്നായി തരം തിരിച്ചിരിക്കുന്നു. ഭക്തിയുടെ സേവനത്തെ മൂന്നായിട്ട് ശ്രീല രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവില് ഭക്തിയുടെ സേവനത്തെ മൂന്നായിട്ട് തരം തിരിച്ചിരിക്കുന്നുണ്ട്. ഒന്ന് അനുഷ്ഠാനം. അനുഷ്ഠാനം എന്ന് വെച്ചാൽ എന്താണ്? ചൈത്യം അല്ലെ, നമ്മൾ ചെയ്യുന്നത് അനുഷ്ഠാനത്തില്. രണ്ടാമത്തെ പരമാനന്ദത്തില്. മൂന്നാമത്തത് ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തില്. ശ്രീല രൂപഗോസ്വാമി ഒരാളുടെ പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. രൂപഗോസ്വാമി ഒരാളുടെ പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് ഭക്തിയുടെ സേവനം എന്ന്, ഭക്തിയുടെ ഭഗവത് സേവനം എന്ന് പറയുന്നു. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത് എന്താണ്? ഒരാളുടെ പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് ഭക്തിയുടെ സേവനം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് ഭക്തിയുടെ സേവനം എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് പറയുന്നത്? അത് കഴിഞ്ഞ ജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് ഭക്തിയുടെ സേവനം എന്ന് പറയും. ഇപ്പൊ നമുക്കത് നമ്മള് കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ട്, ചെറിയ 1 വയസ്സ് 2 വയസ്സ് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും കുറെ ശ്ലോകങ്ങൾ, ഭഗവത്ഗീത ശ്ലോകങ്ങൾ അല്ലെങ്കിൽ ഭാഗവതത്തിലെ ശ്ലോകങ്ങളൊക്കെ ബൈഹാർട്ടായിട്ട് അത്ര സൂപ്പർ ആയിട്ട് പറയണത് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? നമ്മൾ കാണാറില്ല യൂട്യൂബിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് അങ്ങനത്തെ കുട്ടികൾ. ഇവരൊക്കെ എന്താണ്? പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് നമുക്ക് പറയാം. അതായത് കഴിഞ്ഞ ജന്മത്തിൽ അത് പഠിച്ചത് അവർക്ക് എന്താണ്, അവർക്കത് ഈ ജന്മത്തിൽ അവർക്ക് പെട്ടെന്ന് തന്നെ അത് ഓർത്ത് ചൊല്ലാൻ സാധിക്കുകയാണ്. അവര് കഴിഞ്ഞ ജന്മത്തിൽ അവരത് ചെയ്ത് പ്രാക്ടീസ് ചെയ്തത് കൊണ്ടാണ് അവർക്ക് ഈ ജന്മത്തിൽ അത് സാധിക്കുന്നത്. അതാണ് ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. കഴിഞ്ഞ ജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ്. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു വെച്ചതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എത്രത്തോളം ചെയ്തു വെച്ചിട്ടുണ്ടോ നമുക്ക് തോന്നും. ഭക്തിയിൽ ഇപ്പൊ ഒരാൾ വരുമ്പോ നമുക്ക് തോന്നും ഇത്ര വന്നിട്ടൊരു 3-4 മാസമായിട്ടുള്ളൂ, അല്ലെങ്കിൽ 1 മാസമായപ്പോഴേക്കും അവര് പെട്ടെന്ന് തന്നെ മുന്നിലേക്ക് പോകണ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും ചിലവരുടെ. അതെന്തുകൊണ്ടാണ്? അവർ കഴിഞ്ഞ ജന്മത്തിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ട് അത്രയും. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇപ്പൊ ഇവിടെ വന്നപ്പോ പെട്ടെന്ന് അത് കിട്ടിയപ്പോ അവർക്ക് വഴി അറിയാം, അവരതുകൊണ്ട് വേഗം അവിടെ പോകും. അപ്പൊ അത് കാരണം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്യുന്നതിന്റെയാണത്, അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഭക്തിയുടെ ഭഗവത് സേവനം എന്ന് ആര് പറയുന്നുണ്ട്? ശ്രീല രൂപഗോസ്വാമി പറയുന്നുണ്ട്. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ശ്രീല രൂപഗോസ്വാമി മൂന്നായിട്ട് തിരിക്കുകയാണ്. ഒന്ന് അനുഷ്ഠാനം, പരമാനന്ദം, പിന്നെ പരിശുദ്ധ പ്രേമം, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമം. അപ്പൊ ഭഗവത് സേവനം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത ആ തുടർ പ്രക്രിയയാണ് ഇത് പറയണെന്ന് പറഞ്ഞു. ഇനി അനുഷ്ഠാനം എന്താന്ന് പറയാണ്. മാതാജി ഇല്ലേ? പുഷ്പ മാതാജി കയറിയുണ്ടെന്ന്. ഓ, മാതാജി ഇന്ന് ഉണ്ടാവില്ല എന്ന് പറഞ്ഞില്ലേ? ഇവിടെ എന്താ വായിക്കാന്നാ?
കൃഷ്ണാവബോധ അനുഷ്ഠാനത്തിൽ, പരമാനന്ദത്തിൽ, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിൽ എന്നിങ്ങനെ ഭക്തിയുടെ സേവനത്തെ ശ്രീല രൂപഗോസ്വാമി തന്റെ ഭക്തിരസാമൃത സിന്ധുവിൽ 3ആയി തരംതിരിച്ചിരിക്കുന്നു. ഓരോന്നിനും ഉപവിഭാഗങ്ങളുണ്ട്. അനുഷ്ഠാനത്തിലെ ഭക്തിയുടെ സേവനത്തിന് 2 ഉപവിഭാഗങ്ങളുണ്ട്. പരമാനന്ദത്തിൽ 4, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിന് 6 ഉപവിഭാഗങ്ങൾ. ഒന്നില് പരമാനന്ദത്തില് 4 വിഭാഗങ്ങളുണ്ട്, പരിശുദ്ധ പ്രേമത്തില് 6 ഉപവിഭാഗങ്ങളുണ്ട്. ശ്രീല രൂപഗോസ്വാമി ഇതിനൊക്കെ ലക്ഷണങ്ങളും സവിശേഷതകളൊക്കെ പിന്നീട് അത് വിശദമായിട്ട് പറയും. ഇവിടെ പറഞ്ഞിട്ടുള്ളത് കൃഷ്ണാവബോധത്തിന് അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തിന് അർഹതയുള്ളവരെ അദ്ദേഹം തരംതിരിക്കുന്നത് ഓരോരുത്തരുടെയും അഭിരുചിയെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അപ്പൊ ഇത് തരംതിരിവ് എങ്ങനെയാ വരുന്നത്? ഭക്തിയുടെ സേവനത്തിന് അർഹതയുള്ളവരെ തരംതിരിക്കുന്നത് ഓരോരുത്തരുടെയും അഭിരുചിക്ക് അനുസരിച്ചാണ് ഈ തരംതിരിവ് വരുന്നത്. ഒരാളുടെ പൂർവ്വജന്മത്തിന്റെ ഒരു തുടർ പ്രക്രിയയാണ് ഭക്തിയുടെ സേവനം എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തതിന്റെ കണ്ടിന്യൂവേഷൻ അല്ലെങ്കിൽ തുടർ പ്രക്രിയയാണ് എന്ത് പറയുന്നത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതുമായി മുൻ ബന്ധങ്ങളില്ലാത്ത ഒരാൾക്കും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനം ഒരാൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്റെ അർത്ഥം എന്താണ്? അതിനായി മുന്നിൽ അതായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അങ്ങനെ ഒരിക്കലും ബന്ധമില്ലാത്തൊരു വ്യക്തിക്ക് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് ആവില്ല. ഈ ജന്മത്തിൽ ഞാൻ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നു എന്ന് വയ്ക്കുക, അത് 100% കുറ്റമറ്റതായിരുന്നില്ലെങ്കിൽ പോലും ഞാൻ അനുഷ്ഠിച്ചതൊന്നും നഷ്ടമാകില്ല. അപ്പൊ ഈ ജന്മത്തിൽ ഇപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയായ രീതിയിലായിരിക്കണില്ലേ, പെർഫെക്റ്റ് ആയിട്ട് ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് എന്താണ്, നമ്മൾ ആ ചെയ്തതിന്റെ ഫലം നമുക്ക് കിട്ടിയിരിക്കും. അനുഷ്ഠിച്ചതൊന്നും നമുക്ക് നഷ്ടപ്പെടുന്നില്ല. അടുത്ത ജന്മത്തിൽ ഇവിടെ നിർത്തിവെച്ച അതേ ബിന്ദുവിൽ നിന്ന് അനുഷ്ഠാനം വീണ്ടും തുടങ്ങാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ അങ്ങനെ ഒരു തുടർച്ചയില്ലെങ്കിൽ പോലും ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് ആരെങ്കിലും ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നുവെങ്കിൽ അയാൾ തികച്ചും സ്വീകാര്യനാണ്. ഇനി ചിലവർക്ക് അങ്ങനെ ഒരു തുടർച്ചയില്ല എന്ന് വിചാരിക്കും. നമ്മൾ പറഞ്ഞു ചിലർ പെട്ടെന്ന് പോകുന്നുണ്ട്, മുന്നിലേക്ക് വരുന്നവരുണ്ട്. അങ്ങനെ തുടർച്ചയില്ലെങ്കിൽ തന്നെ ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് അങ്ങനെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുകയാണെങ്കിൽ അയാൾക്കും അത് തികച്ചും സ്വീകാര്യമാണെന്ന് പറയാം. ഭക്തിരസാമൃത സിന്ധുവിൽ ശ്രീ രൂപഗോസ്വാമി ഭക്തിയുടെ സേവനത്തിന് നൽകുന്ന സാമാന്യ നിർവചനം ഇവിടെ പരിശോധിക്കാം. ഭക്തിയുടെ സേവനത്തിന് 3 വിഭാഗങ്ങൾ ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞു. അനുഷ്ഠാനത്തിലുള്ള ഭക്തി സേവനം, പരമാനന്ദത്തിലുള്ള ഭക്തി സേവനം, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിലുള്ള ഭക്തി സേവനം. നമ്മളിപ്പോ ഇവിടെ പറഞ്ഞത് അനുഷ്ഠാനത്തിലുള്ളത്, പരമാനന്ദത്തിലുള്ളത്, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിലുള്ളത്. ഇതാണ് 3 തരത്തില് പറയുന്നത്. അനുഷ്ഠാനത്തിലുള്ള ഭക്തി സേവനം, പരമാനന്ദത്തിലുള്ള ഭക്തി സേവനം, ഭഗവാനോടുള്ള പ്രേമത്തിലുള്ള ഭക്തി സേവനം, ഈ 3 വിഭാഗങ്ങള്. അതില് ആദ്യം അനുഷ്ഠാനത്തെ കുറിച്ച് പറയാണ്. ഏതെങ്കിലും സവിശേഷമായ പ്രവർത്തനത്തിൽ ഇന്ദ്രിയങ്ങളെ ഏർപ്പെടുത്തുകയാണ് അനുഷ്ഠാനം അല്ലെങ്കിൽ ചര്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും സവിശേഷമായൊരു പ്രവർത്തനത്തിൽ ഇന്ദ്രിയങ്ങളെ ഏർപ്പെടുത്തുക, അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അനുഷ്ഠാനം അല്ലെങ്കിൽ ചര്യ എന്ന് പറയുന്നത്. നമ്മളൊരു സവിശേഷമായൊരു പ്രവർത്തനത്തിൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ ഏർപ്പെടുത്തുന്നതിനാണ് നമ്മൾ അനുഷ്ഠാനം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സംവേദനേന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നാണ് ഭക്തിയുടെ സേവനത്തിലെ അനുഷ്ഠാനം. നമ്മുടെ ഇന്ദ്രിയങ്ങള് നമ്മൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക, അതാണ് ഭക്തിയുടെ സേവനത്തില് അനുഷ്ഠാനം എന്ന് പറയുന്നത്. നമ്മളെ ഇന്ദ്രിയങ്ങൾ, സംവേദനേന്ദ്രിയങ്ങൾ എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക, അതാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭക്തിയുടെ സേവനത്തില് അനുഷ്ഠാനം എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന് അനുഷ്ഠാനം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളിൽ ചിലത് ജ്ഞാനം നേടാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്, മറ്റു ചിലത് നമ്മുടെ നിഗമനങ്ങളെയും ചിന്തയെയും സംവേദനങ്ങളെയും പ്രാവർത്തികമാക്കാനുള്ളതും. അപ്പോൾ മനസ്സും ഇന്ദ്രിയങ്ങളും ഭക്തിയുടെ സേവനത്തിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ് അനുഷ്ഠാന രീതിയിലുള്ള സേവനത്തിന്റെ സവിശേഷത. കൃത്യമായി എന്തെങ്കിലും നിർമ്മിച്ചെടുക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുള്ളതല്ല അന്വേഷണം എന്ന് പറയാം. അതിനൊരു ഉദാഹരണം പറയുന്നുണ്ട് നമുക്ക് മനസ്സിലാകാനായിട്ട്. ഒരു ശിശു നടക്കാൻ പഠിക്കും. ഈ നടത്തം കൃത്രിമമല്ല, നടക്കാനുള്ള കഴിവ് ആ ശിശുവിലുണ്ട്. പക്ഷെ നമുക്ക് അവിടെ എന്ത് വരികയാണ്? നമുക്ക് കുറച്ച് പരിശീലനം ചെയ്തു വരുമ്പോൾ നമുക്ക് നന്നായിട്ട് നടക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനം എന്നത് എല്ലാ ജീവാത്മാക്കളുടെയും സ്വാഭാവികമായിട്ടുള്ള ഒരു ജന്മവാസനയാണ്. പക്ഷെ അവിടെ എന്ത് വേണ്ടി വരികയാണ്? ചിലപ്പോ നമുക്കൊരു ചെറിയൊരു എന്താ പറയാ, നമ്മൾ അവരൊന്ന് സഹായിക്കേണ്ടതായിട്ട് വരും എന്ന് പറയല്ലേ. നമുക്ക്
അവരിൽ ഉള്ളിൽ അത് ഉറങ്ങിക്കിടക്കുന്നതോ നമുക്കത് പുറത്തേക്ക് കൊണ്ടുവരേണ്ടതായിട്ട് വരും. പ്രാകൃത വർഗത്തിന് പോലും ഈ വാസനയുണ്ട്. അത്ഭുതകരമായ പ്രതിഭാസങ്ങളുടെയും ദൃശ്യങ്ങളുടെയും എല്ലാം പിന്നിൽ പരമമായ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവർ ഇത്തരം ഭൗതിക പ്രതിഭാസങ്ങളെ ആരാധിക്കുന്നു. ഇത്ര നമുക്ക് നോക്കാം. അപ്പൊ ഭക്തിയുടെ സേവനത്തെ മൂന്നായിട്ട് തരംതിരിക്കുന്നത്, ഒന്ന് അനുഷ്ഠാനത്തില്, ഒന്ന് പരമാനന്ദത്തില്, ഒന്ന് ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തില്. രൂപഗോസ്വാമി ഒരാളുടെ പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് ഭക്തിയുടെ സേവനം എന്ന് രൂപഗോസ്വാമി പറയുന്നുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഭക്തിയുടെ സേവനം എന്ന് രൂപഗോസ്വാമി പറയാണ്. ഈ ജന്മത്തിൽ എവിടെ നിന്ന് ഭക്തിയുടെ സേവനം അവസാനിച്ചോ അടുത്ത ജന്മം അവിടെ നിന്ന് ഭക്തിയുടെ സേവനം ആരംഭിക്കാൻ പറ്റുന്നു. അപ്പൊ നമ്മൾ ഈ ജന്മത്തിൽ എവിടെയാണ് നമ്മൾ അത് അവസാനിപ്പിച്ചത്, അടുത്ത ജന്മത്തിൽ അവിടെ നിന്നായിരിക്കും ഭക്തിയുടെ സേവനം ആരംഭിക്കുന്നത്. അങ്ങനെ ഒരു തുടർച്ചയില്ലെങ്കിൽ പോലും ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് ആരെങ്കിലും ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നുവെങ്കിൽ അയാൾ തികച്ചും സ്വീകാര്യനാണ്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഒരു തുടർച്ചയില്ല എന്ന് വിചാരിക്കുക. അതായത് ഈ ജന്മത്തിലാണ് ആദ്യമായിട്ട് ഭക്തിയുടെ സേവനം ചെയ്യുന്നെങ്കിൽ പോലും ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച്, അങ്ങനെയാണ് ഒരു ഭക്തൻ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ അയാളെ തികച്ചും സ്വീകാര്യനാണെന്ന് പറയാം. ഇനി അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സംവേദന ഇന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കുക എന്നതാണ് അനുഷ്ഠാനം. അപ്പൊ അനുഷ്ഠാനം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്തിനുപയോഗിക്കുക? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അനുഷ്ഠാനം എന്ന് പറയുന്നത്. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനം എന്നത് എല്ലാ ജീവാത്മാക്കളുടെയും സ്വാഭാവികമായ ജന്മവാസനയാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും സ്വാഭാവികമായിട്ടുള്ള ഒരു ജന്മവാസനയാണ് എന്ത്? ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളത്. സവൈ പുംസോ പരോധർമ്മ യഥോ ഭക്തി രഥോക്ഷജ അഹേതുക്കി അപ്രതീഹത യയാത്മാ സുപ്രസീതതി എന്നാണല്ലേ നമ്മൾ ഭാഗവതത്തിൽ പറയുന്നത്. നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനമാണ്. അധോക്ഷജനെ സേവിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നു. അതെങ്ങനെയായിരിക്കണം? വിഘ്നങ്ങളില്ലാത്തതായിരിക്കണം. നമ്മൾ ഒരിക്കലും നിർത്താതെ നമ്മൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുന്നതായിരിക്കണം. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെ സ്വാഭാവികമായിട്ടുള്ള ജന്മവാസനയാണ് എന്ത്? ഭക്തിയുടെ സേവനം ചെയ്യുക എന്നുള്ളത്. എല്ലാ ജീവാത്മാക്കളിലുള്ള അവബോധത്തിലെ ഭൗതിക മാലിന്യങ്ങൾ അകർന്ന് ശുദ്ധമായി തീരുമ്പോൾ അതിനെ നാം കൃഷ്ണാവബോധം എന്ന് പറയും. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവാത്മാക്കളിലെ ഉള്ള അവബോധം, അതിലെ ഭൗതിക മാലിന്യങ്ങളെല്ലാം മാറി അത് ശുദ്ധമായി തീരുമ്പോൾ നമ്മൾ അതിനെന്ത് പറയും? കൃഷ്ണാവബോധം എന്ന് പറയും. എല്ലാ ജീവാത്മാക്കളിലുള്ള അവബോധത്തിലെ ആ ഭൗതിക മാലിന്യങ്ങൾ, നമ്മുടെ അവബോധത്തിൽ ഉണ്ടാവുന്ന ആ ഭൗതിക മാലിന്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞാല് ശുദ്ധമായി തീരുമ്പോൾ നമുക്ക് അതിനെന്ത് പറയാം? കൃഷ്ണാവബോധം എന്ന് പറയാം. അതായത് ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭക്തിയുടെ സേവന ശേഷി വികസിപ്പിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളും ഒക്കെ ആവശ്യമായിട്ട് വരുന്നു. ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മിൽ കിടക്കുന്ന ശക്തി ഉണരാൻ സഹായകമാകുന്നു. ഈ അനുഷ്ഠാനമാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. സാധനാ ഭക്തി എന്ന് പറയുന്നത് ഇതിനെയാണ് നമ്മൾ സാധനാ ഭക്തി. അതായത് നമ്മളിൽ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഭക്തിയുടെ സേവനത്തിന്റെ ആ ശേഷി വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചില ക്രമങ്ങൾ അല്ലെങ്കിൽ ചിട്ടകളൊക്കെ നമ്മളത് കൊണ്ടുവരും. ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ശക്തി അത് ഉണരാൻ സഹായകമാകുക. നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാനായിട്ട് സഹായകമാകുന്ന ഈ അനുഷ്ഠാനമാണ് എന്ത്? സാധനാ ഭക്തി എന്ന് പറയുന്നത്. സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ സാധനാ ഭക്തി എന്ന് പറയുന്നത് എന്താണ്? സാധനാ ഭക്തി എന്ന് പറയുന്നത് നമ്മളെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുക, അതായത് നമ്മളെന്താണ് നമ്മൾ ആ ക്രമങ്ങളും ചിട്ടകളൊക്കെ അനുസരിച്ച് നമ്മൾ ചെയ്തു വരുന്നത് അല്ലെ, അതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ വൈദ്യ സാധനാ ഭക്തി എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലെ. അത് ആ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ച് പതുക്കെ നമുക്ക് മാറാണ് നമ്മൾ അതിനനുസരിച്ച് സമയം സെറ്റ് ചെയ്ത് ഇപ്പൊ നമ്മൾ എന്താണ് ഓരോ പ്രവർത്തികൾ ചെയ്യാനായിട്ട് നമ്മൾ ആ രീതിയിൽ പ്രവർത്തികൾ ചെയ്യാനായിട്ട് തുടങ്ങാണ്. നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാനായിട്ട് അതിനെ സഹായിക്കും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സാധനാ ഭക്തി എന്ന്. ഈ സാധനാ ഭക്തിയെ രണ്ടായിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. അതിൽ പറഞ്ഞിട്ടില്ലേ? സാധനാ ഭക്തിയെ അഥവാ ഭക്തിയുടെ സേവനത്തെ രണ്ടായിട്ട്
വിഭജിക്കാനായിട്ട് സാധിക്കും. ക്രമവൽകൃതമായ നിയാമക തത്വങ്ങൾ അധിഷ്ഠിതമായതാണ് ഒന്നാമത്തത്. ആത്മീയാചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ആധികാരികമായ വൈദിക ഗ്രന്ഥങ്ങൾ പ്രമാണങ്ങൾ അനുസരിച്ച് ചെയ്യുന്നത്. ഇതാണ് വൈദി സാധന ഭക്തി. അതായത് രണ്ട് തരത്തിൽ നമുക്ക് സാധന ഭക്തി, സ്ലൈഡ് ഇല്ലത് അവിടെ വരുന്നുണ്ട് അല്ലെ, അത് നോക്കാം നമുക്ക്. ആത്മാവ് അതിന്റെ മൂലസ്വരൂപത്തിൽ സച്ചിന്മയവും പരമാനന്ദ പൂർണവും നിത്യവും ജ്ഞാന സ്വരൂപനുമാണ്. ഭൗതിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് ആത്മാവ് അനിത്യവും അജ്ഞാനപൂർണവും ദുരിതം നിറഞ്ഞതുമായി തീരും. നമുക്കറിയാം ആത്മാവ് ശരിക്കും അതിന്റെ മൂലസ്വരൂപത്തിൽ എങ്ങനെയാണ്? ഭഗവാനെ പോലെ തന്നെ സച്ചിദാനന്ദമയനാണ് ആത്മാവ്. സച്ചിദാനന്ദം എന്ന് പറയാം. ചിന്മയവും പരമാനന്ദ പൂർണവും നിത്യവും ജ്ഞാനസ്വരൂപനുമാണ് ആത്മാവ്. അതുകൊണ്ടാണ് നമ്മളും എന്താ ചെയ്യുന്നത്? നമ്മൾ ആ ഒരു പരമാനന്ദം അന്വേഷിച്ച് നടക്കും. നമ്മൾക്ക് ഓരോന്നോരോന്നൊക്കെ കാണുമ്പോഴും നമ്മളിപ്പോ ഭഗവത്ഗീത ക്ലാസ്സുകളായിക്കോട്ടെ, നമ്മൾ ഇങ്ങനത്തെ ആത്മീയമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾ എന്തോ നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന പോലെയാണ് അല്ലെ. നമ്മൾ ഇങ്ങനത്തെ ക്ലാസ്സുകളിൽ എല്ലാത്തിലും കയറി നോക്കുന്നത് എന്തിനാണ്? നമുക്ക് ആ അന്വേഷിച്ച കാര്യം നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് അറിയാനായിട്ട്, ആ പരമാനന്ദം അനുഭവിക്കാൻ നമുക്ക് സാധിക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത്. സച്ചിന്മയവും പരമാനന്ദ പൂർണവും നിത്യവും ജ്ഞാനസ്വരൂപനുമാണ് ആത്മാവ്. ഭൗതിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് ആത്മാവിന് എന്ത് സംഭവിക്കാണ്? ആത്മാവ് ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ സ്വാധീനിക്കാണ്. അപ്പൊ അതുകൊണ്ട് അനിത്യവും അജ്ഞാനപൂർണവും ദുരിതം നിറഞ്ഞതുമായി തീരും. അപ്പൊ ബേസിക്കലി ആത്മാവ് എങ്ങനെയാണ്? നിത്യനാണ്, ജ്ഞാനപൂർണനാണ്, ദുരിതങ്ങൾ ഇല്ലാത്തതാണ്, പരമാനന്ദം അനുഭവിക്കുന്നതാണ് ആത്മാവ്. പക്ഷെ ഈ ഭൗതിക ലോകത്ത്, ഭൗതിക പ്രകൃതിയില് അത് എന്താണ്? പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ട് ആത്മാവ് അനിത്യനും അജ്ഞാനപൂർണനും ദുരിതം നിറഞ്ഞനുമായിട്ട് മാറാണ് ചെയ്യുന്നത്. വികർമ്മം മൂലമാണിത്. വികർമ്മം എന്നാൽ അരുതാത്ത പ്രവൃത്തി. അതുകൊണ്ട് നാം സാധന ഭക്തി അനുഷ്ഠിക്കണം. അപ്പൊ നമുക്കിത് സംഭവിക്കുന്നത് എങ്ങനെയാണ്? വികർമ്മം എന്ന് വെച്ചാൽ എന്താണ്? അരുതാത്ത പ്രവൃത്തി, ശരിയായ രീതിയിലല്ലാത്ത പ്രവൃത്തി. ശാസ്ത്രങ്ങളിൽ പറയുന്നതിന് ഓപ്പോസിറ്റ് ചെയ്യും അല്ലെ, അതാണ് വികർമ്മം എന്ന് പറയുന്നത്. വികർമ്മം ചെയ്ത് ഇപ്പൊ നമ്മൾ അരുതാത്ത പ്രവൃത്തി, അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? സാധനാ ഭക്തി നമ്മൾ അനുഷ്ഠിക്കണം. ആ സാധനാ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ എന്താണ്? ഒരു ആചാര്യന്റെ നിർദ്ദേശത്തോടെ നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ ആചാര്യൻ പറഞ്ഞതനുസരിച്ച് ചെയ്തു പോകുന്നതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. സാധനാ ഭക്തി അഥവാ ഭക്തിയുടെ സേവന പരിശീലനത്തെ രണ്ടായിട്ട് വിഭജിക്കാം. ഒന്ന് നൈഷ്ഠിക ഭക്തി, രണ്ടാമത്തത് നൈസർഗിക ഭക്തി. നൈഷ്ഠിക ഭക്തി നൈസർഗിക ഭക്തിയായിട്ട് രണ്ടായിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. ഭക്തൻ പലതരം വേഷവിധാനങ്ങൾ ഭഗവാന് വേണ്ടി നിർമ്മിക്കുന്നതിനും ഭക്തി സേവനം ചെയ്യുന്നതിനുമുള്ള വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ തുടങ്ങുന്നു. ഇതും അനുഷ്ഠാനത്തിന്റെ ഭാഗമാണെങ്കിൽ തന്നെയും പ്രേമപൂർവമായ ഈ സേവനം നൈസർഗികമാണ്. അങ്ങനെ വരുമ്പോൾ സാധന ഭക്തിയുടെ രണ്ട് വിഭാഗങ്ങൾ നൈഷ്ഠിക ഭക്തിയും നൈസർഗിക ഭക്തിയുമാണെന്ന് പറയാനായിട്ട് സാധിക്കും. നൈഷ്ഠിക ഭക്തിയും നൈസർഗിക ഭക്തിയുമാണ് ഈ സാധനാ ഭക്തിയുടെ സേവന പരിശീലനത്തിന് രണ്ടായി വിഭജിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് നൈഷ്ഠിക ഭക്തിയും നൈസർഗിക ഭക്തിയും. സാധനാ ഭക്തിയുടെ മറുവശത്തെ രാഗാനുഗ എന്നാണ് പറയുന്നത്. സാധനാ ഭക്തിയുടെ മറുവശത്തെ രാഗാനുഗ എന്നാണ് പറയുന്നത്. വൈദ്യ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനോട് കൂടുതൽ അടുപ്പമുണ്ടാകുന്നു. അപ്പോൾ ഭഗവാനോട് സ്വാഭാവികമായി പ്രേമം ഉണ്ടാവുകയും അങ്ങനെ പ്രേമത്തോടു കൂടിയ സേവനം നടത്താൻ ഒരാൾ ഉത്സുകനാകുകയും ചെയ്യുന്നു. ഈ സവിശേഷ നിലയാണ് രാഗാനുഗ എന്ന് പറയുന്നത്. ഇവിടെ രാഗാനുഗ ഭക്തി, സാധനാ ഭക്തി, രാഗാനുഗ ഭക്തി, ഇതിനെ കുറിച്ചൊക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് സാധനാ ഭക്തിയുടെ മറുവശത്തെ രാഗാനുഗ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ സാധനാ ഭക്തിയുടെ ഒന്ന് സാധനാ ഭക്തി, മറ്റേത് പറയുന്നതാണ് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത് അല്ലെ. ഈ സാധനാ ഭക്തി, രാഗാനുഗ ഭക്തി. വൈദ്യ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനോട് കൂടുതൽ അടുപ്പം ഉണ്ടാകും. അപ്പോൾ ഭഗവാനോട് സ്വാഭാവികമായിട്ട് പ്രേമം ഉണ്ടാവുകയും അങ്ങനെ പ്രേമത്തോടു കൂടി ഭഗവത് സേവനം നടത്താൻ ഒരാൾ ഉത്സുകനാകുകയും ചെയ്യുന്നു. ഈ സവിശേഷ നിലയാണ് എന്ത്? രാഗാനുഗ എന്ന് പറയുന്നത്. അപ്പൊ രാഗാനുഗ ഭക്തി എന്ന് വെച്ചാൽ എന്താണ്?
രാഗാനുഗ ഭക്തി എന്ന് ചിലപ്പോ എന്താണ്? കൃഷ്ണനോടുള്ള പ്രേമത്തോടുകൂടെ ചെയ്യുന്ന കർമ്മങ്ങളെയാണോ? അതായത് ഇവിടെ നമ്മൾ എന്താ പറയുന്നത്? രാഗാനുഗ ഭക്തി. ആദ്യം നമ്മള് ഉപദേശാമൃതത്തിലല്ലേ നമ്മളത് പഠിച്ചത്? രാഗാനുഗ ഭക്തി, വൈദ്യസാധന ഭക്തി. കർമ്മം അകർമ്മം വികർമ്മം പറഞ്ഞല്ലോ അല്ലേ? അത് പറഞ്ഞു. പിന്നെ വൈദ്യസാധന ഭക്തി, രാഗാനുഗ ഭക്തി എന്താണ്? വൈദ്യസാധന ഭക്തി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മളൊരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ അനുഷ്ഠിച്ച് പോരുന്നതാണ് വൈദ്യസാധന ഭക്തി എന്ന് പറയുന്നത്, അല്ലെ? അങ്ങനെ വൈദ്യസാധന ഭക്തി ചെയ്ത് വരുമ്പോ നമുക്ക് എന്ത് വരികയാണ്? ഭഗവാനോട് കൂടുതൽ നമുക്ക് അടുപ്പുണ്ടാകും. പക്ഷെ നമ്മൾ ആദ്യം നമ്മൾ സ്വന്തം ഇഷ്ടത്തിനല്ല ചെയ്യുന്നത്, ആ ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ അനുഷ്ഠിക്കുന്നു മാത്രമുള്ളത്. അങ്ങനെ ചെയ്തു വരുമ്പോ നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുപ്പുണ്ടാവും. അങ്ങനെ ഭഗവാനോട് അടുപ്പുണ്ടാവുമ്പോ എന്തായിട്ട് മാറണം? സ്നേഹം നമുക്ക് ഉണ്ടാകുന്ന ഒരു അടുപ്പം ഭഗവാനോട് സ്വാഭാവികമായിട്ട് അത് മാറും. അങ്ങനെ ഭഗവാനോട് ആ പ്രേമത്തോടു കൂടി നമ്മൾ സേവനം ചെയ്യാതെ കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് പറയാം? രാഗാനുഗ ഭക്തി എന്ന് പറയുന്നുണ്ട്. നമ്മൾ ആ ഭാവം എന്തിലേക്ക് മാറി? പ്രേമത്തോടുള്ള ഭഗവത് സേവനായിട്ട് മാറണം. അപ്പൊ അതാണ് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. വൈദ്യഭക്തി അല്ലെങ്കിൽ വൈദ്യസാധന ഭക്തി എന്ന് പറയുന്നത് ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഗുരുവിന്റെ കീഴിൽ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മള് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്നതിനാണ് നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിനാണ് നമ്മള് എന്ത് പറഞ്ഞ? വൈദ്യസാധന ഭക്തി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ചെയ്തു വരുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് ഭഗവാനോട് അടുപ്പുണ്ടാകും. അങ്ങനെ നമുക്ക് ഭഗവാനോട് പ്രേമത്തോടെ നമുക്ക് ഭഗവത് സേവനം നടത്താൻ സാധിക്കുമ്പോ നമുക്ക് അതിന് എന്തെന്ന് പറയാം? രാഗാനുഗ ഭക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. മനസ്സിലായത്? ഇതില് കട്ടായി പോകുന്നു. ഭക്തി എന്റെ ആണോ കട്ടാവണത്? പ്രഭുവിന്റെ ആണോ കട്ടാവണത്? എനിക്ക് കേൾക്കണില്ല പ്രഭു പറയുന്നത്. പ്രഭുവിന്റെ. നൈഷ്ഠിക ഭക്തി എന്ന് പറയുന്നതും നൈസർഗിക ഭക്തി എന്ന് പറയുന്നതും അതിന് വിശദീകരണം ഉണ്ടോ? ഇല്ല. അത് പിന്നീട് വിശദീകരിക്കുന്നു പറഞ്ഞാ കൊടുത്തിരിക്കുന്നത്. ഇല്ല. ശരി. അതാ ശരി. അപ്പൊ രാഗാനുഗ ഭക്തിയും വൈദിക ഭക്തിയും പറഞ്ഞിട്ടുള്ളൂ. മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ, മറ്റേതിനെ പറ്റി പറയുന്നില്ല. ഇതിങ്ങനെ പറയുന്നത് ഇവിടെ എന്താ പറയുന്നത്? ശ്രീല രൂപഗോസ്വാമി വൈദ്യഭക്തിയെ ഇങ്ങനെ നിർവചിക്കുന്നു: ഭഗവാനുമായി ആത്മബന്ധമോ നൈസർഗികമായ പ്രേമയുത സേവനമോ ഇല്ലാതിരിക്കുകയും അതേസമയം ആചാര്യന്റെ കൽപ്പന പ്രകാരമോ അഥവാ മതഗ്രന്ഥങ്ങളിലെ നിർദ്ദേശം അനുസരിച്ചോ മാത്രം ഭഗവത് സേവനം നടത്തുകയും ചെയ്യുമ്പോൾ അത്തരം വിധി പ്രകാരമുള്ള സേവനത്തെയാണ് വൈദ്യഭക്തി എന്ന് പറയുന്നത്. അപ്പൊ വൈദ്യഭക്തി എന്ന് പറയുന്നത് എന്താണ്? വൈദ്യഭക്തിയെ നിർവചിച്ചിരിക്കുന്നത് ഭഗവാനുമായിട്ട് ആത്മബന്ധമോ നൈസർഗികമായ പ്രേമയുത സേവനമോ ഇല്ലാതിരിക്കുക. അപ്പൊ നമുക്ക് ആ സമയത്ത് ഭഗവാനായിട്ട് അത്ര ആത്മബന്ധം ഇല്ല. അതേസമയം ആചാര്യന്റെ കൽപ്പന പ്രകാരം അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ച പ്രകാരം നമ്മൾ ഭഗവാന്റെ സേവനം നടത്താണ് ചെയ്യുക. അത്തരത്തില് ചെയ്യുന്ന സേവനത്തെ നമുക്ക് എന്ത് പറയാം? വൈദ്യഭക്തി എന്ന് പറയാൻ സാധിക്കും. അതായത് ആത്മബന്ധം ഇല്ല ഭഗവാനായിട്ട്, പക്ഷെ ഗുരു നിർദ്ദേശിച്ച പ്രകാരം നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. അങ്ങനെ ചെയ്യുന്നതിനാണ് വൈദ്യഭക്തി എന്ന് പറയുന്നത്. ഈ വൈദ്യഭക്തിയിലെ അതെ. വൈദ്യഭക്തിയുടെ തത്വങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് പരീക്ഷിത്ത് മഹാരാജാവ് താൻ എന്തൊക്കെ ചെയ്യണമെന്ന കാര്യത്തിൽ തികച്ചും അജ്ഞനായിരുന്നു. വേറെയും ധാരാളം ഋഷിമാർ അവിടെ സന്നിഹിതനായിരുന്നു. പക്ഷെ ആരും അദ്ദേഹത്തെ ശരിയായ മാർഗത്തിൽ നയിക്കാൻ പ്രാപ്തരായിരുന്നില്ല. ഇത് നമ്മൾ രാവിലെ പറഞ്ഞു അല്ലെ? പരീക്ഷിത്ത് മഹാരാജാവ് മരിക്കുന്ന സമയത്ത് ഒരാഴ്ചത്തെ ഒരു സമയമുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യണമെന്ന കാര്യത്തിൽ തികച്ചും അജ്ഞനായിരുന്നു. ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. കുറെ ഋഷിമാരും പുരോഹിതന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആർക്കും ശരിയായ മാർഗത്തിൽ അദ്ദേഹത്തെ നയിക്കാൻ ആരും പ്രാപ്തരായിരുന്നില്ല. ശുകദേവ ഗോസ്വാമി ഒടുവിൽ പരീക്ഷത്തിനോട് ഇങ്ങനെ പറഞ്ഞു: രാജാവേ, അടുത്ത ആഴ്ച മരണത്തെ നേരിടാൻ ഭയമില്ലാത്തവനായി തീരണമെങ്കിൽ ഒട്ടും വൈകാതെ ശ്രവണ സ്മരണ കീർത്തനങ്ങളിലൂടെ ഈശ്വരനെ ഭജിച്ചുകൊള്ളൂ. ഇപ്പൊ ശുകദേവ ഗോസ്വാമിയാണ് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ആ ഒരു എന്താ പറയാ മാനസികാവസ്ഥയിൽ മാറ്റം വരുത്തി കൊടുത്തത്. എന്താ പറഞ്ഞത്?
അടുത്ത ആഴ്ച മരണത്തെ നേരിടാനായിട്ട് ഭയമില്ലാത്തവനായി തീരണമെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ എന്ത് ചെയ്തോളം പറഞ്ഞു? ശ്രവണ സ്മരണ കീർത്തനം, ശ്രവിക്ക, സ്മരിക്ക, കീർത്തിക്ക, അങ്ങനെ ഈശ്വരനെ ഭജിച്ചുകൊള്ളൂ എന്ന് ആര് പറഞ്ഞു കൊടുക്കാണ്? ശുകദേവ ഗോസ്വാമി പറയാണ് ചെയ്യുന്നത്. പരീക്ഷിതരാജനോട് ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ ഉരുവിട്ടും കേട്ടും കൃഷ്ണനെ സദാ ധ്യാനിക്കുന്നവന് മരണഭയം ഉണ്ടാവില്ല. മരണമാകട്ടെ ഏതു സമയത്തും വന്നു ചേരാവുന്നതുമാണ്. ഇപ്പൊ ഈ നിരന്തരം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇങ്ങനെയാണ് പറയുന്നത്, സദാ ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്നവന് ഒരിക്കലും മരണ ഭയം ഉണ്ടാകില്ല. മരണമാകട്ടെ ഏത് സമയത്തും വന്നു ചേരാവുന്നതാണ്. മരണം ഏത് സമയത്തും വരാം, പക്ഷെ ഭഗവാന്റെ നാമം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മരണത്തെ കുറിച്ചൊരു ഭയം ഉണ്ടാകില്ല. പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണെന്ന് ഈ പ്രസ്താവനയിലൂടെ ശുകദേവ ഗോസ്വാമി വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് കൃഷ്ണനെ കുറിച്ചുള്ള ശ്രവണത്തിൽ നാം സദാ തൽപരനായിരിക്കണം. അപ്പൊ പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണ് എന്ന് ഈ പ്രസ്താവനയിലൂടെ ശുകദേവ ഗോസ്വാമി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കൃഷ്ണനെ കുറിച്ചുള്ള ശ്രവണത്തിൽ നാം എന്ത് ചെയ്തിരിക്കണം? സദാ തൽപരനായിരിക്കണം. എപ്പോഴും നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ശ്രവണം, അതിൽ ഏറ്റവും നല്ല ഗ്രന്ഥം ഏതാണ്? ശ്രീമദ് ഭാഗവതം. അതിൽ പറയുന്നത് മുഴുവനും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചുമാണ് പറയുന്നത്. ആ പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണെന്നുള്ളത് ശുകദേവ ഗോസ്വാമി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? കൃഷ്ണനെ കുറിച്ചുള്ള ശ്രവണത്തിൽ നമ്മൾ സദാ തൽപരരായിരിക്കണം. പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് സർവദാ സ്മരിക്കുകയും ശ്രവിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാം എന്ന് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിക്കുന്നു. സർവാത്മാവാണ് ഭഗവാൻ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് സർവദാ സ്മരിക്കുക, എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുക, ശ്രവിക്കുക, കീർത്തിക്കുക. ഈ 3 കാര്യങ്ങൾ നമ്മൾ എന്നും ചെയ്യുന്നതല്ല. നാമം ജപിക്കുമ്പോൾ നമ്മൾ ശ്രവിക്കുന്നുണ്ട്, സ്മരിക്കുന്നുണ്ട്, കീർത്തിക്കുന്നുണ്ട്. ഇത് 3 കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ മരണ ഭയത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാൻ നമുക്ക് സാധിക്കും. എങ്ങനെ? ഭഗവാനെ സ്മരിക്കുക, ശ്രവിക്കുക, കീർത്തിക്കുക എന്ന് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിക്കുന്നു. സർവാത്മാവാണ് ഭഗവാൻ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അപ്പൊ ശുകദേവ ഗോസ്വാമി പറഞ്ഞ പോലെ അല്ല, ശുകദേവ ഗോസ്വാമി പറയുന്നത് എന്താണ്? മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിക്കാം. എന്തിൽ നിന്ന് രക്ഷപ്പെടാൻ? മരണത്തിന്റെ ആ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, രക്ഷ നേടാൻ വേണ്ടിയിട്ട്. സർവാത്മാവാണ് ഭഗവാൻ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭഗവാൻ ആരാണ്? സർവാത്മാവാണെന്നും ഇവിടെ അദ്ദേഹത്തെ കുറിച്ച് പറയാണ്. ഭഗവത് ഭക്തന് പരാജയമില്ലെന്ന് ഭഗവത്ഗീത പറയുന്നു. ഭഗവത് ഭക്തന് പരാജയമില്ലെന്ന് ഭഗവത്ഗീത പറയുന്നുണ്ട്. ഭക്തിശൂന്യന്മാർക്ക് എപ്പോഴും പരാജയമായിരിക്കും അനുഭവം. മനുഷ്യരൂപം ലഭിച്ചിട്ടും ജനന മരണങ്ങളുടെ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സുവർണ അവസരം നഷ്ടപ്പെടുത്തുന്നു എന്നാണ് പരാജയം എന്നുകൊണ്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഭക്തന്മാർക്ക് ഒരിക്കലും പരാജയമില്ലെന്നാണ് ഭഗവത്ഗീത പറയുന്നത്. ഭക്തിശൂന്യന്മാർക്ക് എപ്പോഴും പരാജയമായിരിക്കും അനുഭവം. മനുഷ്യരൂപം ലഭിച്ചിട്ടും ജനന മരണങ്ങളുടെ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സുവർണ അവസരം നഷ്ടപ്പെടുത്തുന്നു എന്നതാണ് പരാജയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പരാജയം എന്താണ്? മനുഷ്യജന്മം കിട്ടിയിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ഈ ജനന മരണ ചക്രത്തിന്റെ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരം നമ്മൾ ഉപയോഗിക്കുന്നില്ല, നഷ്ടപ്പെടുത്താണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളതാണ് നമ്മൾ എന്ത് പറയുന്നത്? പരാജയം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രകൃതി നിയമങ്ങൾ അവനെ എവിടെയെല്ലാം വലിച്ചു വെക്കുന്നുവെന്ന് അങ്ങനെയുള്ളവർ അറിയുന്നില്ല. അപ്പൊ പ്രകൃതി നിയമങ്ങൾ എങ്ങനെയൊക്കെയാണ് ഒരു വ്യക്തിയെ വലിച്ചു ഇഴയ്ക്കുന്നത് എന്നുള്ളത് അങ്ങനെയുള്ളവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. മനുഷ്യരൂപം ലഭിച്ചിട്ടും കൃഷ്ണാവബോധം വളർത്തുന്നില്ലെന്ന് സങ്കല്പിക്കുക. 84 ലക്ഷം വിഭിന്ന ജീവിവർഗങ്ങളിലായി ജനന മരണങ്ങളിലായിരിക്കും അവർ വലിച്ചെറിയപ്പെടുക. ആത്മീയ ബോധം തന്നെ അയാൾക്ക് നഷ്ടപ്പെടുന്നു. മരമായിട്ടോ ജന്തുവായിട്ടോ പക്ഷിയായിട്ടോ എന്തായിട്ടായിരിക്കും വീണ്ടും ജന്മമെടുക്കുക എന്ന് ആർക്കറിയാം? സ്റ്റുഡന്റ് പറഞ്ഞ മനുഷ്യരൂപം ലഭിച്ചിട്ടും കൃഷ്ണാവബോധം വളർത്തുന്നില്ലെന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാല് 84 ലക്ഷം ജീവിവർഗങ്ങളിലായി ജനന മരണങ്ങളിലായിരിക്കും അവർ വലിച്ചെറിയപ്പെടുക. അപ്പൊ ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ അവർക്ക് പിന്നത്തെ മനുഷ്യജന്മം കിട്ടണമെന്നുണ്ടോ? ഇല്ല. കാരണം മനുഷ്യജന്മം കിട്ടിയിട്ട് അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നില്ല. അപ്പൊ അടുത്ത ജന്മത്തിൽ നമുക്ക് കിട്ടില്ല. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് പറഞ്ഞത്? 84 ലക്ഷം. പറഞ്ഞോളൂ. ബ്രേക്ക് ആവുന്നുണ്ടോ വോയിസ്? ഇല്ല.
അപ്പൊ മനുഷ്യരൂപം ലഭിച്ചിട്ട് നമുക്ക് കൃഷ്ണാവബോധം വളർത്തുന്നില്ലെങ്കിൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ആയിട്ട് നമുക്ക് ജനന മരണങ്ങള് നമ്മളെ ജനന മരണങ്ങളിലായിരിക്കും നമ്മളെ വലിച്ചെറിയുന്നേക്ക്. അപ്പൊ ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ഏതെങ്കിലും ഒരു യോനിയിൽ നമ്മൾ എന്ത് വേണ്ടി വരും? നമ്മൾ ജന്മം എടുക്കേണ്ടി വരും. അതുകൊണ്ട് മനുഷ്യജന്മത്തിനേക്കാളും ശ്രേഷ്ഠമായത് കിട്ടും. പക്ഷെ എന്താണ്? ആത്മീയ ബോധം തന്നെ അയാൾക്ക് നഷ്ടപ്പെടുന്നു. മരമായിട്ടോ ജന്തുവായിട്ടോ പക്ഷിയായിട്ടോ ഒക്കെ ആയിരിക്കും വീണ്ടും ജനിക്കുന്നത്. വീണ്ടും ജനിക്കുക എന്നുള്ളത് ആർക്കറിയാനായിട്ട് നമുക്ക് സാധിക്കില്ല അല്ലെ? കാരണം നമ്മൾ ഈ ഒരു ജന്മം നമുക്ക് കിട്ടിയിട്ട് നമ്മൾ അത് ശരിയായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഈ ഒരു ജന്മത്തിന്റെ ആവശ്യം നമുക്കില്ല. മനുഷ്യ ജന്മത്തിന്റെ ആവശ്യം പിന്നെ അവിടെ ഇല്ല. അപ്പൊ നമ്മള് എന്തായിട്ട് ജന്മം എടുക്കും? പക്ഷിയായിട്ടോ ജന്തുവായിട്ടോ മരമായിട്ടോ ഒക്കെ നമ്മള് ജന്മം എടുക്കും. അത് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. ആർക്കറിയാം എന്നാണ് അവിടെ ചോദിക്കുന്നത് അല്ലെ? നമ്മുടെ കൃഷ്ണാവബോധം ആദി രൂപത്തിൽ തന്നെ വീണ്ടെടുക്കാൻ ശ്രീല രൂപ ഗോസ്വാമി പറയുന്ന ഉപാധി ഇതാണ്. ഏത് വിധത്തിലെങ്കിലും നാം ഗൗരവത്തോടെ കൃഷ്ണനിൽ മനസ്സ് വഹിക്കണം. മരണഭീതി ഒഴിഞ്ഞവനായി തീരണം. മരണം കഴിഞ്ഞാൽ പിന്നെ നാം എവിടെ എത്തുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അതില് രൂപ ഗോസ്വാമി പറഞ്ഞ എന്താണ്? കൃഷ്ണാവബോധത്തിൽ ഗൗരവത്തോടെ കൃഷ്ണനിൽ മനസ്സ് വെക്കണം. മരണഭീതി ഒഴിഞ്ഞവനായിട്ട് തീരണം. മരണം കഴിഞ്ഞാൽ പിന്നെ നാം എവിടെയാണ് എത്തുന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. നമുക്ക് മരണം കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തുന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? മരണഭീതി ഒഴിഞ്ഞവനായി തീർന്നിട്ട് നമുക്ക് മരണം കഴിഞ്ഞാൽ എവിടെ എത്തും നമുക്ക് മനസ്സിലാക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാനിൽ ഗൗരവത്തോടെ ഭഗവാനിൽ മനസ്സ് വെക്കുക. മരണഭീതി ഇല്ലാതാക്കുക. മരണം കഴിഞ്ഞാൽ എവിടെ എത്തുന്നുള്ളത് നമുക്ക് അറിയാത്തത് കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് മരണഭീതി ഇല്ലാതാക്കുക. ഗൗരവത്തോടെ ഭഗവാനില് മനസ്സ് വയ്ക്കുക. പുഷ്പമാതാജി ഇല്ലത്തരം കുറെ വായിക്കാൻ വിട്ടുപോകണത്. കാരണം നാം പൂർണ്ണമായും പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ്. ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് പ്രകൃതിയുടെ നിയന്താവ്. അതിനാൽ കൃഷ്ണാവബോധം ഗൗരവമായി കൈക്കൊണ്ടാൽ മാത്രമാണ് ജനന മരണങ്ങളുടെ അവസാനിക്കാത്ത ശൃംഖലയിലേക്ക് നാം വലിച്ചെറിയപ്പെടില്ല. അപ്പൊ പൂർണ്ണമായിട്ടും ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ് നമ്മള്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് എന്ത്? പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്. അതിനാൽ കൃഷ്ണാവബോധം ഗൗരവമായി കൈക്കൊണ്ടാൽ മാത്രമേ ജനന മരണങ്ങളുടെ അവസാനിക്കാത്ത ശൃംഖലയിലേക്ക് നാം വലിച്ചെറിയപ്പെടുകയുള്ളൂ. അപ്പോ ഇവിടെ എന്താണ്? ജനന മരണങ്ങളുടെ അവസാനിക്കാത്ത ശൃംഖലയിലേക്ക് നാം വലിച്ചെറിയപ്പെടില്ല. എങ്ങനെയാണെങ്കില് പൂർണ്ണമായിട്ടും നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് പ്രകൃതിയുടെ നിയന്താവ്. അതിനാൽ കൃഷ്ണാവബോധം ഗൗരവമായിട്ട് കൈക്കൊള്ളാം. കൃഷ്ണാവബോധം ഗൗരവമായിട്ട് കൈക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? മാത്രമാണ് ജനന മരണങ്ങളുടെ അവസാനിക്കാത്ത ശൃംഖലയിലേക്ക് നാം വലിച്ചെറിയപ്പെടുന്നത്. അപ്പൊ ജനന മരണങ്ങളുടെ അവസാനത്തെ ശൃംഖലയിലേക്ക് അവസാനിക്കാത്ത ശൃംഖലയിലേക്ക് നമ്മൾ വലിച്ചെറിയപ്പെടുന്നില്ല എന്ന് പറയണം. എങ്ങനെയാണെങ്കിൽ കൃഷ്ണാവബോധം ഗൗരവമായിട്ട് കൈക്കൊണ്ടാല്. അല്ലെങ്കിൽ നമ്മൾ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? ഈ ജന്മ മൃത്യു ജരാവ്യാധി അത് നടന്നുകൊണ്ടിരിക്കും. ക്ഷീണേ പുണ്യം അർത്തിലോകം വിശന്തി എന്നാ പറഞ്ഞത്. അത് നമ്മള് ആ പുണ്യഫലങ്ങൾ നമ്മൾ അവിടെ പോയിട്ട് അനുഭവിക്കും. അതിനുശേഷം നമ്മൾ വീണ്ടും എവിടേക്ക് വരും? ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടതായിട്ട് വരും. മാതാജി ഇതിന് മുന്നേ ഉള്ള സ്ലൈഡ് ഒരു നിമിഷം കാണിക്കാം. ഇതാണോ മാതാജി? അതെ അതെ, അതാരാണ് പറഞ്ഞത് എന്നുള്ളത് നോട്ട് ചെയ്യാൻ. ശ്രീല രൂപ ഗോസ്വാമി. ആ ശരി. പത്മപുരാണത്തിലും ഇതേ കാര്യം ഉപദേശിക്കുന്നുണ്ട്. വിഷ്ണുവിനെ സ്മരിക്കണം എന്നാണ് അവിടെ പറയുന്നത്. ഇതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. സദാ കൃഷ്ണനെ കുറിച്ച് സ്മരിക്കുക. വിഷ്ണുവിൽ ഏകാഗ്രമായി മനസ്സുറപ്പിച്ച് ധ്യാനിക്കാനാണ് ഉപദേശിക്കുന്നത്. അപ്പൊ പത്മപുരാണത്തിലും ഈ ഉപദേശം നൽകുന്നുണ്ട്. എന്താണ്? വിഷ്ണുവിനെ സ്മരിക്കണം എന്നാണ് അവിടെ പറയുന്നത്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ധ്യാനം എന്ന് പറയുന്നത്. സദാ കൃഷ്ണനെ കുറിച്ച് സ്മരിക്കുക. വിഷ്ണുവിൽ ഏകാഗ്രമായി മനസ്സുറപ്പിച്ച് ധ്യാനിക്കാനാണ് എന്തിൽ ഉപദേശിക്കുന്നത്? പത്മപുരാണത്തില് ഉപദേശിക്കുന്നത്. പത്മപുരാണത്തിൽ പറയുന്നത് സദാ വിഷ്ണുവിനെ സ്മരിക്കണം എന്നാണ് പറയുന്നത്. ഇതിനാണ് ധ്യാനം എന്ന് പറയുന്നത്.
സദാ കൃഷ്ണനെ കുറിച്ച് സ്മരിക്കുക, വിഷ്ണുവിൽ ഏകാഗ്രമായി മനസ്സുറപ്പിച്ച് ധ്യാനിക്കാനാണ് ഉപദേശിക്കുന്നത്. ധ്യാനത്തിലൂടെ മനസ്സ് സദാസമയം വിഷ്ണു രൂപത്തിൽ നിരതമാക്കുക. അങ്ങനെ ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വിഷ്ണുവിന്റെ രൂപത്തിൽ മനസ്സ് സദാസമയം നിരതമാക്കി കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതെ ഇരിക്കുക. ഇതാണ് പത്മപുരാണം നിർദ്ദേശിക്കുന്നത്. ഈ മാനസിക ഭാവത്തിന് സമാധി എന്ന് പറയും. അപ്പോ മനസ്സിൽ ഇവിടെ എന്താ പറയുക, പത്മപുരാണം നിർദ്ദേശിക്കുന്നത് എന്താണ്? സമാധിയിൽ ഇരിക്കണം എന്നാണ് പറയുന്നത് അല്ലെ, ശരിയായ രീതിയിൽ. സമാധി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്കൊരു പരമാനന്ദം ലഭിക്കുന്ന ഒരു സ്റ്റേജ്. അപ്പൊ നമ്മൾ കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്ന ഒരു സ്റ്റേജ്, പരമാനന്ദത്തിൽ നിൽക്കുന്ന സ്റ്റേജ് നമുക്ക് എന്താ പറയാ? സമാധി എന്ന് പറയാം. ധ്യാനത്തിലൂടെ മനസ്സ് സദാസമയം ഭഗവാന്റെ രൂപത്തിൽ നിരതമാക്കുക, ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കുക. ഹരേ കൃഷ്ണ മാതാജി വായിക്കണോ? മാതാജി ഉണ്ടല്ലേ? സോറി മാതാജി, ഞാൻ മറന്നു. ഹരേ കൃഷ്ണ കേട്ടില്ല മാതാജി. മാതാജിനെ മറന്നുപോയതാണ് കേട്ടോ, സോറി മാതാജി. ഭഗവാനെ മറക്കാതിരിക്കുക, ഇതാണ് പത്മപുരാണം നിർദ്ദേശിക്കുന്നത്. ഈ മാനസിക ഭാവത്തിന് സമാധി എന്നാണ് പേര് പറയുന്നത്. ഒരു മിനിറ്റ്. അപ്പൊ മാതാജി ഫ്രീ ആണോ? വായിക്കാൻ പറ്റുമോ? ഞാൻ വീട്ടില. ഓക്കെ. അപ്പൊ അനുഷ്ഠാനത്തിന്റെ അവിടെ തൊട്ട് വായിക്കാം മാതാജി. കുറെ ഇപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു പോയില്ലേ, അവിടെ നിന്ന് വായിക്കാം. അതായത് പേജ് 26 തൊട്ട്. 26 കുറച്ച് വായിച്ചിട്ടുണ്ടായിരുന്നു. അനുഷ്ഠാന രീതിയിലുള്ള സേവനത്തിന്റെ സവിശേഷത കൃത്യമായി എന്ത് ചെയ്യണം? 27 പേജില് ഉദാഹരണത്തിന് ശിശു നടക്കാൻ പഠിക്കുന്നു തൊട്ടുള്ളത്. അനുഷ്ഠാനം നമ്മൾ പറഞ്ഞു. ശിശു നടക്കാൻ തുടങ്ങുന്നിട്ട് വായിക്കണം അല്ലേ മാതാജി? അനുഷ്ഠാനം നമ്മൾ എന്താ പറഞ്ഞത്? അനുഷ്ഠാനം ഞാൻ വായിക്കാം. അനുഷ്ഠാന രീതിയിലുള്ള സേവനം അവിടെ തൊട്ടല്ലേ മാതാജി? അതെ. അനുഷ്ഠാന രീതിയിലുള്ള സേവനത്തിന് സവിശേഷത കൃത്യവുമായി എന്തെങ്കിലും നിർമ്മിച്ചെടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല. കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി. ആ സെന്റൻസ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് തൊട്ട് വായിക്കാം. അനുഷ്ഠാന രീതി അവിടെ നിന്നല്ല തുടങ്ങുന്നത്. അത് ഫുൾ സ്റ്റോപ്പ് എവിടെയാണ്? പാരഗ്രാഫ് ഫസ്റ്റ് തൊട്ട് വായിക്കും. ഏതെങ്കിലും സവിശേഷമായ തൊട്ട് വായിച്ചു. ഏതെങ്കിലും സവിശേഷമായ പ്രവർത്തനങ്ങളിൽ ഇന്ദ്രിയങ്ങളെ ഏർപ്പെടുത്തുകയാണ് അനുഷ്ഠാനം, അല്ലെങ്കിൽ ചര്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ സംവേദനേന്ദ്രിയങ്ങളെ എല്ലാം കൃഷ്ണ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് ഭക്തിയുത സേവനത്തിലെ അനുഷ്ഠാനം. ഇന്ദ്രിയങ്ങളിൽ ചിലത് ജ്ഞാനം നേടാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്, മറ്റു ചിലത് നമ്മുടെ നിഗമനങ്ങളെയും ചിന്തയെയും സംവേദനങ്ങളെയും പ്രാവർത്തികമാക്കാനുള്ളതും. അപ്പോൾ മനസ്സും ഇന്ദ്രിയങ്ങളും ഭക്തിയുത സേവനത്തിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ് അനുഷ്ഠാന രീതിയിലുള്ള സേവനത്തിന്റെ സവിശേഷത. കൃത്യവുമായി എന്തെങ്കിലും നിർമ്മിച്ചെടുക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുള്ളതല്ല അനുഷ്ഠാനം. ഉദാഹരണത്തിന് ശിശു നടക്കാൻ പഠിക്കുന്നു. ഈ നടത്തം കൃത്രിമമല്ല. നടക്കാനുള്ള കഴിവ് ആദ്യം തന്നെ ശിശുവിൽ ഉണ്ട്. അല്പം പരിശീലനം കൊണ്ട് ശിശു നന്നായി നടക്കാൻ പഠിക്കുന്നു. അതുപോലെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനം എന്നത് എല്ലാ ജീവാത്മാക്കളുടെയും സ്വാഭാവികമായ ജന്മവാസനയാണ്. പ്രാകൃത വർഗത്തിന് പോലും ഈ വാസനയുണ്ട്. അത്ഭുതകരമായ പ്രതിഭാസങ്ങളുടെയും ദൃശ്യങ്ങളുടെയും എല്ലാം പിന്നിൽ പരമമായ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കി അവർ ഇത്തരം ഭൗതിക പ്രതിഭാസങ്ങളെ ആരാധിക്കുന്നു. അപ്പോൾ ഈ അവബോധം അത് ഭൗതിക മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുള്ളവരിൽ സുപ്തമായിട്ടാണെങ്കിലും എല്ലാ ജീവാത്മാക്കളിലും ഉണ്ട്. മാലിന്യങ്ങൾ അകന്ന് ശുദ്ധമായി തീരുമ്പോൾ അതിനെ നാം കൃഷ്ണാവബോധം എന്ന് വിളിക്കുന്നു. അതിന്റെ താഴെയുള്ളത് വായിക്കണം. ഹരേ കൃഷ്ണ. നമ്മിൽ സുപ്തമായി കിടക്കുന്ന കൃഷ്ണ പ്രേമത്തെ തട്ടി ഉണർത്താൻ പറ്റിയ രീതിയിൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പ്രവർത്തനോന്മുഖമാക്കാൻ
ചില നിർദ്ദിഷ്ട സമ്പ്രദായങ്ങളുണ്ട്. അല്പമായ പരിശീലനം കൊണ്ട് ശിശു നടക്കാൻ പഠിക്കുന്നത് പോലെ നിസ്സാരമായ ചില ചിട്ടകൾ മാത്രം നടക്കാനുള്ള കഴിവ് അടിസ്ഥാനപരമായി തന്നെ ഇല്ലാത്ത ഒരാൾക്ക് പരിശീലനം കൊണ്ട് നടക്കാൻ സാധ്യമാവുകയില്ല. അതുപോലെ വെറും അനുഷ്ഠാനം കൊണ്ട് മാത്രം കൃഷ്ണാവബോധം ഉണ്ടാവുകയില്ല. വാസ്തവത്തിൽ പരിശീലനം ഉണ്ടെന്ന് പോലും പറയാനില്ല. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭക്തിയുത സേവന ശേഷി വികസിപ്പിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളും ഒക്കെ ആവശ്യമായി വരുന്നു എന്നേയുള്ളൂ. ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാൻ സഹായമാവുന്നു. ഈ അനുഷ്ഠാനമാണ് സാധനാ ഭക്തി. ഭൗതിക ശക്തിയുടെ വശ്യതയിൽപ്പെട്ടു പോകുന്ന എല്ലാ ജീവാത്മാക്കൾക്കും ചിത്തഭ്രമം എന്ന വിലക്ഷണം ഉണ്ടാകുന്നു. പൊതുവെ പറഞ്ഞാൽ ബന്ധാത്മാക്കൾ ഭ്രാന്തരാണ്. കാരണം കഷ്ടപ്പാടുകൾക്കും ബന്ധനത്തിനും കാരണമായി തീരുന്ന പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടിരിക്കുകയാണ് അവർ എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ആത്മാവ് അതിന്റെ മൂലരൂപത്തിൽ സച്ചിന്മയവും പരമാനന്ദപൂർണവും നിത്യവും ജ്ഞാനസ്വരൂപവുമാണ്. ഭൗതിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് ആത്മാവ് അനിത്യവും അജ്ഞാനപൂർണവും ദുരിതം നിറഞ്ഞതുമായി തീരുന്നു. വികർമ്മ മൂലമാണിത്. വികർമ്മം എന്നാൽ അരുതാത്ത പ്രവൃത്തി. അതുകൊണ്ട് നാം സാധനാ ഭക്തി അനുഷ്ഠിക്കണം. പ്രഭാതത്തിൽ മംഗള ആരതി നടത്തുക, ചില പ്രത്യേക ഭൗതിക കർമ്മങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക, ആത്മീയ ഗുരുവിന് പ്രണാമം അർപ്പിക്കുക തുടങ്ങി ഒന്നൊന്നായി ഇനി വിവരിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടണം. ഈ അനുഷ്ഠാനങ്ങൾ ചിത്തവിഭ്രാന്തി നശിപ്പിക്കാൻ സഹായിക്കും. മനോരോഗ വിദഗ്ധന്റെ നിർദ്ദേശങ്ങൾ മനോരോഗം സുഖപ്പെടുത്തുന്നത് പോലെ ഈ സാധനാ ഭക്തി മായയുടെ പിടിയിൽപ്പെട്ടുടലുന്ന ബന്ധാത്മാവിനെ ചിത്രഭ്രമത്തിൽ നിന്നും മുക്തനാക്കുന്നു. സാധന ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇത്രയും നമ്മൾ പറഞ്ഞത് എന്താണ്? സാധനാ ഭക്തിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? ഈ സാധനാ ഭക്തി എന്ന് പറഞ്ഞത് ഇപ്പൊ നമുക്ക് എന്താ മനസ്സിലായത് വായിച്ചപ്പോ? അനുഷ്ഠാനം മാത്രം പോരാ എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭക്തിയുടെ സേവന ശക്തി വികസിപ്പിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളും ആവശ്യമായി വരുന്നു. ആ രീതിയിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തിയെ ഉണർത്തുന്നതാണ് സാധനാഭക്തി. സാധനാഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഒരു ആചാര്യന്റെ കീഴില് നമ്മള് എളുപ്പത്തിൽ പറയുമ്പോൾ നമുക്ക് അങ്ങനെ പറയാം. നമ്മൾ എന്ത് ചെയ്യാണ്? ഒരാളുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്ത് വരാണ്. അതിനാണ് നമ്മള് എന്ത് പറയുന്നത്? സാധനാഭക്തി എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ അത് ഉണ്ടാവും. പക്ഷെ നമുക്ക് എന്ത് വേണ്ടി വരാണത്? ഒന്ന് എന്താ പറയാ, ഒന്ന് ഫോക്കസ് ചെയ്യാതെ ഫ്രണ്ടിലേക്ക് ഒന്ന് കൊണ്ടുവരേണ്ടി വരും. നമ്മുടെ ഉള്ളിലുണ്ട്. അതിന് ഉദാഹരണം പറഞ്ഞത് അതാണ്. ഒരു ശിശു നടക്കാൻ പഠിക്കുന്നത്. കാരണം ആ നടത്തം, ആ ശിശുവിന്റെ ഉള്ളിൽ അതിനുള്ള കഴിവുണ്ട്. പക്ഷെ എന്താണ്, പരിശീലനം, ചെറിയൊരു പരിശീലനം ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് നടക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ, എല്ലാവരുടെ ഉള്ളിലുണ്ട് ഭഗവത് സേവനത്തിനുള്ള, അത് നമ്മുടെ ഉള്ളിലുണ്ട്. സ്വാഭാവികമായിട്ടുള്ള ഒരു വാസനയാണ് നമ്മളിലുണ്ട്. പക്ഷെ നമുക്ക് അവിടെ എന്ത് വേണ്ടി വരും? ചിലപ്പോ നമ്മളത് ഉണർത്തേണ്ടി വരുന്ന പോലെ നമ്മളത് ഒന്ന് അവരുടെ ഉണർത്തൽ ആവശ്യമായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മാതാജി, അടുത്ത് വായിക്കാവോ? ഹരേ കൃഷ്ണ. അടുത്തത് അതിന്റെ താഴെയുള്ളതാണോ മാതാജി? നാരദ മഹർഷിയുടെ സാധനാ ഭക്തിയെ കുറിച്ച് നാരദ മുനി ശ്രീമദ് ഭാഗവതത്തിൽ ഏതെന്നല്ലേ മാതാജി? ഏഴാമത്തെ സ്കന്ധം 1:32 യുധിഷ്ഠിരനോട് പറയുന്നു: രാജൻ ഏത് മാർഗത്തിലൂടെയാണെങ്കിലും കൃഷ്ണനിൽ മനസ്സുറപ്പിക്കേണ്ടത് അവർക്കും ആവശ്യമാണ്. അതിനാൽ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് മനസ്സ് കൃഷ്ണനെ കേന്ദ്രീകരിക്കുന്നതിനുള്ള മാർഗവും രീതികളും ശിഷ്യന് പറഞ്ഞു കൊടുക്കുക എന്നത് ആചാര്യന്റെ ആത്മീയ ഗുരുവിന്റെയും കടമയാണ്. സാധനാ ഭക്തിയുടെ തുടക്കവും അത് തന്നെ. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ നിർത്താനാണ്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ശ്രീമദ് ഭാഗവതത്തിൽ 7-ാമത്തെ സ്കന്ധം 1-ാമത്തെ അധ്യായം 32-ാമത്തെ ശ്ലോകത്തിലെ യുധിഷ്ഠിരനോട് നാരദ മഹർഷി പറയുന്നതാണ്: ഏതു മാർഗത്തിലൂടെയാണെങ്കിലും കൃഷ്ണനിൽ മനസ്സുറപ്പിക്കേണ്ടത്
മനസ്സിൽ ഉറപ്പിക്കേണ്ടത് എല്ലാവർക്കും അത്യാവശ്യമാണ്. എല്ലാവർക്കും ആവശ്യമാണ് ഏത് മാർഗത്തിലൂടെയും എന്ത് വേണം, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക എന്നുള്ളത്. അതിനെയാണ് നമ്മൾ എന്ത് പറയണത്, കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എന്ന് ശ്രീമദ് ഭാഗവതത്തില് പറയുന്നതാണ്. മനസ്സ് കൃഷ്ണനിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള മാർഗവും രീതികളും ശിഷ്യന് പറഞ്ഞു കൊടുക്കുക എന്നതാണ് ആചാര്യന്റെ, ആത്മീയ ഗുരുവിന്റെ കടമ. അപ്പൊ സാധനാ ഭക്തിയുടെ തുടക്കം ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം അല്ലെ. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മളായ ഒരു ഗുരു അല്ലെങ്കിൽ ഒരു ആചാര്യൻ എന്താ ചെയ്യേണ്ടത്, ഒരു ശിഷ്യന് പറഞ്ഞു കൊടുക്കുക. മനസ്സ് ഭഗവാനിൽ കേന്ദ്രീകരിക്കുന്നതിനുള്ള മാർഗങ്ങളെ കുറിച്ചും അതിനുള്ള രീതികളെ കുറിച്ചും ആ ശിഷ്യന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ തുടക്കത്തിൽ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം എന്താണ്, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട്. അപ്പൊ അതിനെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ശിഷ്യന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ മാതാജി, അടുത്തത്. ഹരേ കൃഷ്ണ. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഹരേ കൃഷ്ണ മന്ത്രജപത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് അനുഷ്ഠിക്കേണ്ട പദ്ധതിയെ കുറിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. ഈ മന്ത്രജപത്തിന്റെ ശക്തി അപാരമാണ്. നിമിഷം കൊണ്ട് തന്നെ നമ്മെ കൃഷ്ണനുമായി ബന്ധിപ്പിക്കാൻ അതിന് കഴിവുണ്ട്. സാധനാ ഭക്തിയുടെ ആരംഭം ഇതാണ്. ഏതു വിധത്തിലെങ്കിലും കൃഷ്ണനിൽ മനസ്സുറയ്ക്കണം. മഹാരാജാവ് എന്ന നിലയിൽ പാലിച്ച ഉത്തരവാദിത്വവും ബന്ധപ്പാടുകളും ഉണ്ടായിരുന്നിട്ടും അംബരീഷന്റെ മനസ്സ് എപ്പോഴും കൃഷ്ണനിലായിരുന്നു. അതുപോലെ ആത്മാർത്ഥമായി ശ്രമം നടത്തുന്ന ഏതൊരാൾക്കും അയാളെ സുബദ്ധമായി കിടക്കുന്ന കൃഷ്ണാവബോധത്തെ ജാഗ്രതാക്കാൻ വളരെ വേഗത്തിൽ സാധിക്കും. സാധനാ ഭക്തിയെ അഥവാ ഭക്തിയുത സേവന പരിശീലനത്തെ രണ്ടായി വിഭജിക്കാം. ക്രമവത്കൃതമായ നിയമക തത്വങ്ങളിൽ അധിഷ്ഠിതമാണ്. ആദ്യത്തേത് ആത്മീയാചാര്യന്റെ നിർദ്ദേശമനുസരിച്ച് അല്ലെങ്കിൽ ആധികാരികമായ വൈദിക ഗ്രന്ഥങ്ങളെ പ്രമാണമാക്കിക്കൊണ്ട് വേണം ഈ യമനിയമാദികൾ അനുസരിക്കാൻ. അവഗണിക്കാൻ പാടില്ല തന്നെ. വിധിപ്രകാരം ചെയ്യേണ്ടുന്ന വൈദ്യരീതിയാണിത്. തർക്കം കൂടാതെ അംഗീകരിക്കേണ്ടതാണിത്. സാധനാ ഭക്തിയുടെ മറുവശത്തെ രാഗാനുഗ ഭക്തി എന്നാണ് പറയുന്നത്. വൈദ്യരീതിയിലൂടെ പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനോട് കൂടുതൽ അടുപ്പമുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായ പ്രേമം ഭഗവാനോട് ഉണ്ടാവുകയും അങ്ങനെ പ്രേമത്തോടു കൂടിയ സേവനം നടത്താൻ ഒരാൾ ഉത്സുകനാവുകയും ചെയ്യുന്നു. ഈ സവിശേഷ നിലക്കാണ് രാഗാനുഗ എന്ന പേർ പറയുന്നത്. ഉദാഹരണത്തിന് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആള് പ്രഭാതത്തിന് മുമ്പ് തന്നെ ഉണർന്ന് ആരതി നടത്തേണ്ടതാണ്. മൂർധാരാധനയുടെ ഒരു ഘടകമാണ്. ആദ്യം ആത്മീയാചാര്യന്റെ ആജ്ഞ അനുസരിച്ചായിരിക്കും ഒരാൾ ഇത് ചെയ്യുന്നത്. എന്നാൽ ക്രമേണ അതിനോട് അയാൾക്ക് ഒരു ആത്മബന്ധം ഉണ്ടാകും. ഈ ആത്മബന്ധം ഭഗവാന്റെ മൂർത്തി രൂപത്തെ പരമാവധി മനോഹരമാക്കി തീർക്കാൻ അയാൾക്ക് പ്രേരകമാകുന്നു. ഭക്തൻ പലതരം വേഷവിധാനങ്ങൾ ഭഗവാന് വേണ്ടി നിർമ്മിക്കുന്നതിനും വ്യക്തി സേവനം ചെയ്യുന്നതിനുള്ള വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാനും തുടങ്ങും. ഇത് അനുഷ്ഠാനത്തിന്റെ ഭാഗമാണെങ്കിൽ തന്നെ പ്രേമപൂർണമായ ഈ സേവനം നൈസർഗികമാണ്. അങ്ങനെ വരുമ്പോൾ സാധനാ ഭക്തിയുടെ രണ്ട് വിഭാഗങ്ങൾ നൈഷ്ഠിക ഭക്തിയും നൈസർഗിക ഭക്തിയും ആണെന്ന് പറയാം. ശ്രീല രൂപ ഗോസ്വാമി വൈദിഭക്തിയെ ഇങ്ങനെ നിർവചിക്കുന്നു. ഭഗവാനുമായ ആത്മബന്ധമോ നൈസർഗികമായ പ്രേമയുത സേവനമോ ഇല്ലാതിരിക്കുകയും അതേസമയം ആചാര്യന്റെ കൽപ്പന പ്രകാരമോ അഥവാ മതഗ്രന്ഥങ്ങളിലെ നിർദ്ദേശം അനുസരിച്ചോ മാത്രം ഭഗവത് സേവനം നടത്തുകയും ചെയ്യുമ്പോൾ അത്തരം വിധിപ്രകാരമുള്ള സേവനത്തെയാണ് വൈദിഭക്തി എന്ന് പറയുന്നത്. അടുത്തത് താഴോട്ട് വായിക്കണോ മാതാജി? ഇത് നോക്കട്ടെ, ഇതിൽ പറയുന്നുണ്ട്. സാധനാ ഭക്തി അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തെ പരിശീലനത്തെ രണ്ടായി തിരിക്കാനായിട്ട് സാധിക്കും. ഒന്ന് ക്രമവത്കൃതമായ നിയാമക തത്വങ്ങൾ അനുഷ്ഠിതമായത് ഒന്നാമത്തത്. ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളുടെ പ്രമാണമാക്കിക്കൊണ്ട് നമ്മൾ യമനിയമങ്ങളൊക്കെ അനുസരിച്ച് ചെയ്യുന്നത്. അവഗണിക്കാൻ പാടില്ല തന്നെ. വിധിപ്രകാരം ചെയ്യേണ്ടുന്ന വൈദ്യ രീതിയാണ് നമ്മളിപ്പോ പറഞ്ഞത് അല്ലെ. നമ്മള് അങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതെന്താണ്, അത് ചെയ്തു വരുമ്പോ സാധനാ ഭക്തിയുടെ മറുവശം രാഗാനുഗ ഭക്തി എന്ന് പറയും. വൈദ്യ രീതിയിലൂടെ പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനോട് കൂടുതൽ അടുപ്പുണ്ടാകും. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് വരും, ഭഗവാനോട് പ്രേമം നമുക്ക് വരും.
അങ്ങനെ ആ പ്രേമത്തോടു കൂടി നമ്മൾ സേവനം ചെയ്യാൻ ഉത്സുകരാകുക ചെയ്യുക. ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? രാഗാനുക എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ അതിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തി പ്രഭാതത്തിന് മുമ്പ് ഉണർന്ന് ആരതി നടത്തണം, മൂർത്തി ആരാധന അതിലൊരു പ്രധാന ഘടകമാണ്. അപ്പൊ മൂർത്തി ആരാധന നടത്തുക, ആത്മീയ ആചാര്യന്റെ ആജ്ഞ അനുസരിച്ചായിരിക്കണം ഇതൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് വരുമ്പോൾ ആദ്യം ആചാര്യം പറഞ്ഞനുസരിച്ച് ചെയ്യണം. പിന്നെ ചെയ്ത് വരുമ്പോൾ നമുക്ക് അതിനോട് കൂടുതൽ നമുക്ക് എന്ത് വരാണ്? ആഗ്രഹം വരാണ് അല്ലെ? അപ്പൊ അങ്ങനെ എന്തൊക്കെയാണ്? ആത്മബന്ധം വരും, ഭഗവാന്റെ മൂർത്തി രൂപത്തെ പരമാവധി മനോഹരമാക്കി തീർക്കാൻ. അപ്പൊ നമ്മൾ ഭഗവാന്റെ നമ്മളിപ്പോ രാവിലെ എഴുന്നേറ്റ് ആരതി ചെയ്യുമ്പോൾ നമ്മള് പൂക്കൾ ഉണ്ടാവും. അപ്പൊ പൂക്കൾ നമുക്ക് ഭഗവാന്റെ മുന്നിൽ എങ്ങനെയൊക്കെ നമുക്ക് അലങ്കരിക്കണം, നമുക്ക് അങ്ങനെ തോന്നാണ്. നമുക്ക് എന്ത് ചെയ്യണം? അപ്പൊ നമ്മള് മൂർത്തി രൂപത്തെ പരമാവധി മനോഹരമാക്കി തീർക്കാനായിട്ട് പ്രേരകമാകും. പലതരത്തിലുള്ള വേഷങ്ങൾ ഭഗവാന് വേണ്ടി നിർമ്മിക്കാനായിട്ട്. അപ്പൊ നമ്മളിപ്പോ പുറത്ത് പോയിട്ട് ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ? നമ്മ പോകുമ്പോ നമുക്ക് ഡ്രസ്സ് മേടിക്കാനായിട്ട് നോക്കും. പിന്നെ നമ്മൾ പോകുമ്പോ എന്താണ്? ഭഗവാൻ എന്തൊക്കെയാണ് മേടിക്കാനായിട്ട് കിട്ടാന്നാണ് നമ്മൾ നോക്കുക. നമ്മൾ വീട്ടില് പുറത്തേക്ക് പോകുമ്പോ നമ്മൾ ശരിക്കും ഭഗവാൻ എന്താ മേടിക്കാനായിട്ട് കിട്ടുക? കാരണം നമ്മളുടെ ഒരു മെന്റാലിറ്റി തന്നെ മാറിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് മേടിക്കാൻ നോക്കുന്നതിന് പകരം നമ്മൾ ഭഗവാന് പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ നോക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ പലതരത്തില് വേഷവിധാനങ്ങൾ ഭഗവാന് വേണ്ടി നിർമ്മിക്കുന്നതിനും ഭക്തി സേവനം ചെയ്യുന്നതിനുള്ള വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും തുടങ്ങും. ഇതും അനുഷ്ഠാനത്തിന്റെ ഭാഗമാണെങ്കിൽ തന്നെ പ്രേമപൂർണമായ ഈ സേവനം നൈസർഗികമാണ്. അങ്ങനെ വരുമ്പോൾ സാധനാ ഭക്തിയുടെ രണ്ട് വിഭാഗങ്ങള് നൈഷ്ഠിക ഭക്തിയും നൈസർഗിക ഭക്തി എന്ന് പറയാനായിട്ട് സാധിക്കുന്നു. വൈദിസാധന ഭക്തി, വൈദിഭക്തിയെ നിർവചിച്ചിരിക്കുന്ന ശ്രീ രൂപഗോസ്വാമി ഭഗവാനുമായിട്ട് ആത്മബന്ധവും നൈസർഗികമായ പ്രേമയുധ സേവനം ഇല്ലാതിരിക്കുകയും അതേസമയം ആചാര്യന്റെ കൽപ്പന പ്രകാരം അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് ഭഗവത് സേവനം നടത്തുകയും ചെയ്യുമ്പോൾ അത്തരം വിധിപ്രകാരമുള്ള സേവനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വൈദിഭക്തി എന്ന് പറയുന്നത്. വൈദിഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എളുപ്പത്തിൽ നമ്മൾ ചിന്തിക്കുക, ഒരു ആചാര്യൻ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. നിർത്താം നമുക്കിനി. ശരി മാതാജി. ഹരേ കൃഷ്ണ. കുറെ അതിൽ എഴുതിയിട്ടുണ്ട്, ഇനി വായിക്കാനുണ്ട് അതിൽ കുറെ. ഒരാളുള്ള കാരണം കൊണ്ട് മാതാജിനെ കിട്ടിയവരുണ്ട് നമുക്ക് വായിക്കാനായിട്ട്. സാധന ഭക്തിയുടെ